കൊച്ചി തമ്മനത്താണുള്ളത്. ഇവിടെ ഇന്നൊരു സ്കൂബ ഡൈവിംഗ് പരിശീലനം നടത്തുന്നുണ്ട്. സാധാരണ സ്കൂബ ഡൈവിംഗ് പരിശീലനമല്ല, ഭിന്നശേഷി കുട്ടികൾക്കായുള്ള സ്കൂബ ഡൈവിംഗ് പരിശീലനമാണ്. സഹൃദയും അക്വാലിയയും DTPC യും ചേർന്നാണ് ഇത്തരത്തിലൊരു പരിശീലനം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ആണ്. ബുദ്ധിമുട്ടി ആദ്യം പഠിക്കാനൊക്കെ? ആ, ആദ്യം ചെറിയൊരു ഇതുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല. ഇനിയും വരുമോ? ആ, വരും ഉറപ്പായിട്ടും. സ്ഥിരമായിട്ട് വരാൻ പറ്റില്ല, എന്നാൽ മാക്സിമം നോക്കും. ആദ്യം ഇറങ്ങിയപ്പോ പേടി ഉണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല. പേടിയില്ല. നമ്മൾ ഭിന്നശേഷിക്കാരുമായിട്ട് സഹൃദയ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവരുമായിട്ട് ഇടപെടുമ്പോൾ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൻ്റെതായ മേഖലകളിലെല്ലാം അവരെ ഒഴിച്ചു നിർത്തുന്ന ഒരു പ്രവണതയാണ് എല്ലായിടത്തും കാണുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ചിലതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ സമൂഹം അത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാനായിട്ട് സഹൃദയയും അതോടൊപ്പം തന്നെ വാട്ടർ സ്പോർട്സ് ക്ലബ്ബുമായിട്ട് സഹകരിച്ച് ഞങ്ങൾ ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ഈ പ്രോഗ്രാം ചെയ്തത്. 30 ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണ് ഈ ഭിന്നശേഷി ദിനത്തിൽ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്. അവരുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്ന ഇത് മറക്കാനാവാത്ത അനുഭവം, അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് മികച്ചവരെ ഇതുപോലെയുള്ള പരിശീലനങ്ങളിലൂടെ നല്ല താരങ്ങളാക്കി മാറ്റാനും കൂടി ഞങ്ങൾ പരിശ്രമിക്കുകയാണ്. വെള്ളത്തിലായാലും വ്യത്യാസം വരുന്നത് സംസാരിക്കാനുള്ള ശേഷിയാണ്. സോ വെള്ളത്തിലാകുമ്പോഴത്തേക്ക് ആ ഒരു ഡിഫറൻസിയേഷൻ നമ്മൾ മാറ്റുകയാണ്. വെള്ളത്തിൽ നമുക്കും സംസാരിക്കാൻ പറ്റില്ല. സോ നമ്മളും ഹാൻഡ് സിഗ്നൽസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കരയിലെ ഹാൻഡ് സിഗ്നൽസും വെള്ളത്തിലെ ഹാൻഡ് സിഗ്നലും ചെറിയ ഡിഫറൻസ് ഉണ്ട്. അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയൊരു ചാലഞ്ച് അല്ല അത്. എന്നാലും ഒരു ചെറിയ ചാലഞ്ചാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അവർക്ക് ഗ്രാസ്പ് ചെയ്തെടുക്കാൻ പറ്റില്ല. ആ ഒരു ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നു. എത്ര സമയമെടുത്ത്? ഇവർക്ക് ഒരു 10 മിനിറ്റിൻ്റെ ബ്രീഫിൻ്റെ ആവശ്യമേ വന്നുള്ളൂ. സോ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു പേടി അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു വിചാരം മാത്രം മാറ്റിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും.